ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം അഷ്ടമുടി കായലിലൂടെ കാഴ്ചകളൊക്കെ കണ്ടൊരു ബോട്ട് സവാരിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. കൊല്ലം അഡ്വഞ്ചർ പാർക്കിന് ഉള്ളിലായിട്ടാണ് നമുക്ക് ഈ ബോട്ട് സവാരിക്ക് വേണ്ട സൗകര്യങ്ങൾ DTPC ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയുള്ള പാർക്കും ഈ ബോട്ട് സവാരിയും DTPCയുടെ മേൽനോട്ടത്തിലാണ്. നമുക്ക് യാത്ര ചെയ്യാനുള്ള ബോട്ടിനായുള്ള വെയിറ്റിങ്ങിലാണ് നമ്മളിപ്പോൾ. ഈ ബോട്ട് ട്രിപ്പിന് മുതിർന്നവർക്ക് 95 രൂപ നിരക്കിലും കുട്ടികൾക്ക് 48 രൂപ നിരക്കിലുമുള്ള ടിക്കറ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അഷ്ടമുടി കായലിലെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കണ്ണടി ചോയി അഡ്വഞ്ചർ പാർക്കിലെ പ്രവേശന സമയം രാവിലെ 10 മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ഇവിടെ ഒരു പ്രവേശന ഫീസ് അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 12 രൂപയും അതുപോലെ തന്നെ അതിന് മുകളിൽ പ്രായമുള്ളവർക്ക് 24 രൂപയുമാണ് പ്രവേശന ഫീസായിട്ട് ഇവിടെ ഈടാക്കുന്നത്. ബോട്ടിങ്ങിനുള്ള സൗകര്യവും ഇതിനുള്ളിൽ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബോട്ടിങ്ങിന് നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്ത് ബോട്ട് സവാരിക്ക് കയറേണ്ടതാണ്. അതുപോലെ തന്നെ ഉല്ലാസയാത്രയ്ക്കായിട്ട് ഹൗസ് ബോട്ടുകളോ ലക്ഷറി ബോട്ടുകളോ ഒക്കെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇതിനകത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നത്തെ കാഴ്ചയിൽ നമ്മൾ ബോട്ടിംഗ് കാഴ്ചകളാണ്, ബോട്ട് യാത്രയിലെ വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് യാത്ര ചെയ്യാനായി കിട്ടിയിരിക്കുന്നത് ഒരു ഡബിൾ ഡെക്കർ ബോട്ടാണ്. ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് കായലിൻ്റെ ഇരുവശങ്ങളിലുള്ള കാഴ്ചകൾ വളരെ വ്യക്തമായിട്ട് കാണാം. അതുപോലെ തന്നെ കായലിൽ കൂടി വരുന്ന മറ്റ് ബോട്ടുകളും ഹൗസ് ബോട്ടുകളും അതുപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് എൻ്റെ മുകളിൽ നിന്ന് കണ്ട് ആസ്വദിക്കുവാനായിട്ട് സാധിക്കും.
ഇതല്ലടാ ഇതല്ലടാ വെച്ച് പോകണ്ടെന്ന്. ഇത് വേറെടാ. നമുക്കൊരു കാലം കിടക്കുന്നില്ലേ? അവിടെ പരുന്നിന് ഉണ്ടാക്കി വെച്ചല്ലേ? അങ്ങോട്ട് മറിക്കും കേട്ടോ. കാണത്തില്ലല്ലേ? ഫോട്ടോ ഇറങ്ങി കേട്ടോ. ചേട്ടൻ സൈഡ് കാണത്തില്ല കേട്ടോ. ആ ഇവിടെ ഇവിടെ. ആ വേദി സൈഡില്ലാത്തവർക്ക് പുറത്തേക്ക് സൈഡിൽ കൂടെ വേദിയില്ലല്ലോ. കാര്യം കങ്ങാൻ മറിച്ച് പോയി കഴിഞ്ഞാൽ തലമുടക്കി പോകുന്നുണ്ടോ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ബോട്ട് യാത്രയും കായൽ കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കാവുന്നതാണ്. ഇനി ഇതുപോലെയുള്ള പുതിയ വീഡിയോകളും പുതിയ കാഴ്ചകളുമായി വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.